ജീവിതത്തിൽ ദാരിദ്ര്യത്തോട് പൊരുതി തന്റെ സ്വപ്നം സഫലമാക്കിയ ഒരു കളിക്കാരനായിരുന്നു പോർച്ചുഗീസ് ലെഫ്റ്റ് ബാക്കായ ഫാബിയോ കോൺട്രാവോ. ലോകമറിയപ്പെടുന്ന ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളാകുമെന്ന് ഏവരും കരുതിയ കോൺട്രാവോ പക്ഷേ തീർത്തും അൺപ്രഡിക്റ്റബിളായ കരിയറായിരുന്നു മുന്നോട്ട് നയിച്ചത്. അദ്ദേഹത്തിന്റെ കരിയറിനെ കുറിച്ചും അദ്ദേഹം എന്തുകൊണ്ടാണ് ഫുട്ബോൾ അവസാനിപ്പിച്ച് ഒരു മത്സ്യത്തൊഴിലാളിയായത് എന്നതിനെ കുറിച്ചുമാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. 1988 മാർച്ച് 11 പോർച്ചുഗലിലെ ബിലാഡോ കോണ്ടയിലാണ് ഫാബിയോ അലക്സാണ്ടർ ഡാ സിൽവ കോൺട്രാവോ എന്ന ഫാബിയോ കോൺട്രാവോ ജനിക്കുന്നത്. തന്റെ പിതാവ് ഒരു മത്സ്യത്തൊഴിലാളി ആയതുകൊണ്ട് തന്നെ കോൺട്രാവോയുടെ കുടുംബത്തിന്റെ ഏക ഉപജീവന മാർഗവും അതുതന്നെയായിരുന്നു. വളരെ ചെറുപ്രായത്തിൽ തന്നെ ഫാബിയോ കോൺട്രാവോ തന്റെ ഫുട്ബോളിലുള്ള പ്രത്യേക മികവ് തെളിയിക്കാൻ തുടങ്ങിയിരുന്നു. തുടർന്ന് വർഷം 99 അദ്ദേഹം പോർച്ചുഗീസ് ക്ലബായ റിയോ ആവിന്റെ യൂത്ത് ടീമിലൂടെ തന്റെ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് 2005 ക്ലബിന്റെ സീനിയർ ടീമിന് വേണ്ടി അരങ്ങേറ്റം കുറിച്ച താരം 2007 പോർച്ചുഗീസ് വമ്പന്മാരായ ബെനിഫിക്കയിലേക്ക് ചേക്കേറി. ഈ ഒരു നീക്കം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തന്റെ കരിയറിലെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. എന്നാൽ തന്റെ ആദ്യ 2 സീസണുകളിലായി ഒരു യങ്സ്റ്റർ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഫസ്റ്റ് ടീം അവസരങ്ങൾ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം പോർച്ചുഗലിലെ മറ്റൊരു ക്ലബായ നാഷണലിലും സ്പാനിഷ് ലീഗിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബായ സാരഗോസയിലും ഒരു ലോൺ ഡീലിൽ കളിക്കുകയായിരുന്നു. എന്നാൽ ബെനിഫിക്കയിലേക്കുള്ള മടക്കവരവിൽ അദ്ദേഹം തീർത്തും തന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പെർഫോമൻസുകൾ കാഴ്ചവെച്ചു. അത് പിന്നീട് യൂറോപ്യൻ ജയൻസ് ആയ റയൽ മാഡ്രിഡിലേക്കുള്ള ഏകദേശം 30 മില്യൺ യൂറോസിന്റെ വമ്പൻ ട്രാൻസ്ഫറിലേക്കാണ് വഴിവെച്ചത്. എന്നാൽ മാഡ്രിഡ് ലെഫ്റ്റ് ബാക്കിൽ സജീവമായ അവസരങ്ങൾ ലഭിക്കുന്നതിനായി അദ്ദേഹത്തിന് മറ്റൊരു ലെഫ്റ്റ് ബാക്കായ മാർസലോയിൽ നിന്നുമുള്ള കോമ്പറ്റീഷൻ നേരിടേണ്ടി വന്നിരുന്നു. മാത്രമല്ല ഇടയ്ക്കിടെ വന്നിരുന്ന പരിക്കുകളും അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു തിരിച്ചടിയായിരുന്നു. എങ്കിലും വർഷം 2014 ടീമിൽ തരക്കേടില്ലാത്ത അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. പക്ഷേ 2014 വേൾഡ് കപ്പിൽ ജർമ്മനിക്കെതിരായുള്ള ആദ്യ ഗ്രൂപ്പ് ഘട്ട മത്സരത്തിലെ 2nd പകുതിയിൽ കോൺട്രാവോയ്ക്ക് പരിക്ക് മൂലം പിന്മാറേണ്ടി വന്നിരുന്നു. തുടർന്ന് ആ ടൂർണമെന്റിൽ ഒരൊറ്റ മത്സരം പോലും അദ്ദേഹത്തിന് പരിക്ക് മൂലം കളിക്കാൻ സാധിച്ചിരുന്നില്ല. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഗ്രൂപ്പ് ഘട്ടം പോലും കടക്കാൻ സാധിക്കാതെ പോർച്ചുഗൽ വേൾഡ് കപ്പിൽ നിന്നും പുറത്താവുകയായിരുന്നു. എന്നാൽ അതിനേക്കാൾ ഉപരി തനിക്ക് കാലിനേറ്റ ആ ഒരു പരിക്ക് അദ്ദേഹത്തിന്റെ കരിയറിനെ എന്നേക്കുമായി മാറ്റിമറിക്കുകയായിരുന്നു. മാഡ്രിഡിൽ പല പരിശീലകന്മാരും കോൺട്രാവോയെ മത്സരങ്ങളിൽ ഒരു സീക്രട്ട് വെപ്പണായിട്ടായിരുന്നു പരീക്ഷിച്ചിരുന്നത്. ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായി വന്ന ശേഷം അദ്ദേഹം പല മത്സരങ്ങളിലും തീർത്തും നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നാൽ പരിക്കിന് ശേഷം തീർത്തും നിറം മങ്ങിയതോടുകൂടി അദ്ദേഹം 2 ക്ലബുകളിലായി ലോൺ അടിസ്ഥാനത്തിൽ കളിക്കുകയുണ്ടായി. അതിലൊന്ന് തന്റെ മുൻ ക്ലബായ ബെനിഫിക്കയുടെ റൈവൽസായ സ്പോർട്ടിംഗ് ലിസ്ബണിലേക്കുള്ള ഒരു കൂടുമാറ്റമായിരുന്നു. പക്ഷേ ഈ നീക്കങ്ങളിൽ ഒരിക്കലും അദ്ദേഹത്തിന് തന്റെ മികച്ച പെർഫോമൻസുകളെ തിരികെ കൊണ്ടുവരാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് റയൽ വിട്ട ശേഷം അദ്ദേഹം തന്റെ ചൈൽഡ്ഹുഡ് ക്ലബായ റിയോ ആവിനു വേണ്ടിയാണ് തന്റെ കരിയറിലെ അവസാന മത്സരങ്ങൾ കളിച്ചത്. 33-ാം വയസ്സിൽ വിരമിച്ച കോൺട്രാവോ പിന്നീട് തന്റെ പിതാവ് ചെയ്തിരുന്ന മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുകയായിരുന്നു. ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഷോക്കിംഗ് ആയ ഒരു കാര്യമായിരുന്നു. കാരണം ഫുട്ബോളിലൂടെ ഒരുപാട് പണം സമ്പാദിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. എന്നിട്ടും എന്തിനാണ് അദ്ദേഹം ഈ ഒരു ജോലി ചെയ്യുന്നത് എന്നതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു. പലരും കരുതുന്നത് പോലെ കടലിലെ ജീവിതം ഒരിക്കലും ഒരു നാണക്കേടല്ല. മറ്റേതൊരു ജോലിയെയും പോലെ അതും ഒരു മികച്ച തൊഴിൽ തന്നെയാണ്. എന്റെ പിതാവിന് ഒരു ബോട്ട് ഉണ്ടായിരുന്നു. മാത്രമല്ല അദ്ദേഹം മത്സ്യബന്ധനത്തിലും ഏർപ്പെടും. കുട്ടിക്കാലത്ത് ഞാനും അദ്ദേഹത്തോടൊപ്പം ഒരുപാട് തവണ പോകുമായിരുന്നു. എന്റെ ജീവിതം കടലായിരുന്നു, കടലും മീൻപിടുത്തവുമായിരുന്നു. തീർച്ചയായും എന്നെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ എന്നെങ്കിലും ഒരിക്കൽ അവസാനിക്കുമെന്നും എന്റെ ജീവിതത്തിൽ പുതിയ വഴിത്തിരിവുണ്ടാകുമെന്നും എനിക്കറിയാമായിരുന്നു. എന്റെ നിലവിലെ സന്തോഷം ഈ ബോട്ടാണ്. തീർച്ചയായും ഇത് തന്നെയാണ് ഞാൻ നയിക്കാൻ ആഗ്രഹിക്കുന്ന ജീവിതം, അദ്ദേഹം പറഞ്ഞു. താൻ വന്ന വഴി മറക്കാതിരിക്കുക എന്നത് വളരെ മഹത്തായ ഒരു കാര്യം തന്നെയാണ്. ഇന്നത്തെ കാലങ്ങളിൽ അത് തീർത്തും അപൂർവമായ ഒന്നാണ്. എന്നാൽ ഈ ഒരു കാര്യത്തിൽ വളർന്നു വരുന്ന യുവതാരങ്ങൾക്ക് തീർച്ചയായും ഒരു റോൾ മോഡലാക്കാവുന്ന ഒരു വ്യക്തി തന്നെയാണ് സാക്ഷാൽ ഫാബിയോ കോൺട്രാവോ.